السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ വാദി റഹ്മ ഇസ്ലാമിക് ക്ലാസ് റൂം എന്ന മഹത്തായ ഓൺലൈൻ ഗ്രൂപ്പിലെ സദാത്തീങ്ങളെ, ഉലമാക്കളെ, ഉമറാക്കളെ, ജ്യേഷ്ഠാനുജ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട അഡ്മിൻ സുഹൃത്തുക്കളെ, അർഹമുർ റഹീമായ അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒത്തുചേരൽ അല്ലാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ ബിറഹ്മത്തികയ അർഹമർ റഹീമീൻ എന്ന ആമുഖ ദുആയോടെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്പം കാര്യങ്ങൾ എന്ന ശീർഷകത്തിൽ മദീനയുടെ സുഗന്ധം, വിശ്വാസിയുടെ വസന്തം എന്ന കാലിക പ്രസക്തമായ വിഷയത്തിൽ അധിഷ്ഠിതമായി കഴിഞ്ഞ ദിവസം ഈ വിനീതൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇൻഷാഅല്ലാ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുത്തായ ഹബീബ് തങ്ങളെ മനസ്സിന്റെ ഉള്ളറകളിൽ സ്നേഹിക്കാനും അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടാനും അല്ലാഹു തആല നമുക്കൊക്കെ എന്തോ ഫീക്ക് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്ന സമയം വസന്തത്തിന്റെ സമയമാണ്. ജനിക്കുന്ന ദേശം അത് വസന്തത്തിന്റെ ദേശമാണ്, അതല്ലെങ്കിൽ വസന്തത്തിന്റെ കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്ന മാസമോ അഹ്യാ റബീഉൽ ഖൽബി ശഹ്റുൽ മൗലിദി, അത് വിശ്വാസിയുടെ ഹൃദയത്തിന്റെ വസന്തമാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപ്രകാരം തന്നെ വലിദുൽ ഹബീബു സയ്യിദുൽ മുതഅബ്ബിദു വന്നൂറു മിൻ വജനാതിഹി യതവഖദു, അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ സാഷ്ടാംഗ പ്രണാമം നടത്തിയ, ഏറ്റവും ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് അടുത്ത വിശുദ്ധരായ ദാസർ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറവിയുടെ മനോഹരമായ മുഹൂർത്തം അത് വസന്തത്തിന്റെ വസന്തനാളിലെ വസന്ത സമയത്താണ്. മഹാനായ അല്ലാമ ഇഖ്ബാലിന്റെ വരികൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധേയമാണ്. സമീനോ സമാൻ തുമാരേ ലിയേ, മകീനോ മകാൻ തുമാരേ ലിയേ, സുനിയോ സുന തുമാരേ ലിയേ, ബനീദോ ജഹാ തുമാരേ ലിയേ. ഓ നബിയേ, കാലവും ഇടവും തങ്ങൾക്ക് വേണ്ടിയാണ്, നിവാസിയും ഭവനവും തങ്ങൾക്ക് വേണ്ടിയാണ്, ഭൗതികവും ആത്മീയവുമായ ലോകത്തിന്റെ സൃഷ്ടിപ്പും നബിയെ അത് തങ്ങൾക്ക് വേണ്ടിയാണ്. യാ റസൂലുള്ളാ, യാ ഹബീബല്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലത്തിന്റെ കർമ്മകാന്ഡമായ മുത്തുവേനിയുടെ പിറവിക്ക് വേണ്ടി കാലം മുഴുവനും കാതോർത്ത് കണ്ണനത്ത് കാത്തിരിക്കുമ്പോഴാണ് മക്കായുടെ പെരുമാറിലേക്ക് വസന്തത്തിന്റെ പുഷ്പമായി ലോകത്തിന്റെ നേതാവ് സയ്യിദീ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറന്നു വീഴുന്നത്. ഇത്രയും ഞാൻ ഓർമ്മപ്പെടുത്തിയത് മദീനയുടെ സുഗന്ധം, വിശ്വാസിയുടെ വസന്തം എന്ന പ്രമേയം ചർച്ച ചെയ്യുമ്പോ അതിന്റെ മുന്നൊരുക്കം എന്ന നിലക്കാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം നടന്ന ആ വിശുദ്ധമായ സമയത്തെ കുറിച്ച് അല്പം ചർച്ച ചെയ്തത് ഇനി ദീർഘിപ്പിക്കുന്നില്ല. നേരെ മദീനയിലേക്ക് പോവുകയാണ്. യസ്രിബു എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട മദീന വിശ്വാസി സമൂഹമില്ലാത്ത, ഊത്തുലഞ്ഞു നിൽക്കുന്ന ഈത്തപ്പഴ മരങ്ങളോ മറ്റ് പഴവർഗ്ഗങ്ങളോ സുലഭമായി ഇല്ലാത്ത മദീന. ആ മദീനയുടെ മലർവനിയിലെ പെരുമാറിലേക്ക് വാഗ്ദത്ത പ്രവാചകർ കാലെടുത്ത് വെക്കുകയാണ്. സ്വഹാബത്തിനോട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ സ്വഹാബ, ഞാൻ മദീനയിലേക്ക് പോവുകയാണ്. കേൾക്കേണ്ട താമസം, സ്വഹാബാക്കൾ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ ഒന്നടങ്കം സങ്കടം പറഞ്ഞു. നബിയെ, തങ്ങളും ഞങ്ങളും ഉണ്ട് തങ്ങളുടെ കൂടെ, അങ്ങ് മദീനയിലേക്ക് പോവുകയാണോ? എന്നാൽ ഞങ്ങളും തങ്ങളുടെ കൂടെയുണ്ട് യാ റസൂലുള്ളാ. ആരാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് എന്നറിയുമോ? സ്വന്തം ജീവനേക്കാൾ അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരാണ്. അറിയുമോ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉബയ് ഇബ്നു സലൂൽ എന്ന സ്വഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, എന്റെ വാപ്പയുടെ തല വേണോ നബി?
ഒരു തല വേണമെങ്കിൽ അത് അങ്ങ് മറ്റാരോടും പറയേണ്ടതില്ല നബിയെ, അടുത്ത സെക്കൻഡിൽ ഞാൻ അങ്ങ് തരാം. ഇനിയും നോക്കൂ, ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ എന്റെ ഉമ്മയോട് പിണക്കത്തിലാണ്, കാരണം എന്റെ ഉമ്മ തങ്ങളെ കുറ്റം പറഞ്ഞു നബിയെ, എന്റെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടണം, ഇല്ലെങ്കിൽ എന്റെ ഉമ്മയോട് രാജിയാകാൻ എനിക്ക് കഴിയില്ല യാ റസൂലല്ലാ. അതുപോലെ ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു തന്റെ മകളെ വിളിച്ചിട്ട് പറയുന്നു, മോളെ ഞാൻ മരിച്ചാൽ എന്റെ ജനാസ എവിടെയും കൊണ്ടുപോയി മറവ് ചെയ്യേണ്ടതില്ല, വഴിവെക്കിലേക്ക് വെച്ചോളൂ, കാരണം എന്റെ ഹബീബായ നബി എന്നോട് പറഞ്ഞിട്ടുണ്ട് മോളെ, എന്റെ ജനാസയെടുക്കാൻ യാത്രാസംഘം എത്തുമെന്ന്. എന്റെ പുണ്യ സഹോദരങ്ങളെ, അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് കാണിച്ച സ്നേഹം എത്ര വലുതാണ്. വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഉമ്മയെ മാറ്റിവെക്കുന്നു നബിതങ്ങൾക്ക് വേണ്ടി, ബാപ്പയെ മാറ്റിവെക്കുന്നു നബിതങ്ങൾക്ക് വേണ്ടി, സ്വന്തം ശരീരത്തെ പോലും മാറ്റിവെക്കുന്നു നബിതങ്ങൾക്ക് വേണ്ടി. അങ്ങനെ പുന്നാര നബിയെ സ്നേഹിക്കുന്ന സ്വഹാബത്തിനോടാണ് മദീനയിലേക്കുള്ള യാത്രയെ കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. സുന്ദരമായെന്ന് മക്കയിൽ ജീവിച്ചു കൊണ്ടിരുന്നവനാണ് സ്വഹാബികളിൽ അധിക പേരും മഹാനായ മുസ്ഹബ് ബിൻ ഉമൈർ. മഹാനായ മുസ്ഹബ് ബിൻ ഉമൈർ വലിയ സമ്പന്നനാണ്, വലിയ പണക്കാരനാണ്. മദീനയിലേക്ക് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നുണ്ടെന്നറിഞ്ഞപ്പോ എന്റെ ഉമ്മയോട് ഞാനും ഒന്ന് പറഞ്ഞു നോക്കാം നബിയെ. അങ്ങനെ ഉമ്മയുടെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു, ഉമ്മ ഞാനും പുന്നാര നബിയോടൊപ്പം മദീനയിലേക്ക് യാത്ര പോവുകയാണ്. ഉമ്മ പറഞ്ഞു, പാടില്ല പൊന്നു മോനെ, നീ പോകാൻ പാടില്ല. നീ ആരാണെന്നറിയോ? മക്കയിലെ ദരിദ്രന്മാരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ ദരിദ്രന്മാരോടൊത്ത് ജീവിക്കേണ്ട ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഹബീബ് പോകുന്നതെങ്കിൽ നീ അങ്ങനെ അവരോടൊപ്പം ജീവിക്കേണ്ടവനല്ല. നിന്റെ സ്വത്തിന്റെയും സമ്പാദ്യത്തിന്റെയും കണക്കെത്രയാണെന്ന് നിനക്കറിയോ? മക്കയുടെ പകുതി ഭാഗവും നിനക്കുള്ളതാണ്. അതുകൊണ്ട് നീ എങ്ങാനും മുഹമ്മദിന്റെ കൂടെ പോവുകയാണെങ്കിൽ ഇതിൽ നിന്നൊരു തരിമണ്ണ് പോലും നിനക്ക് ഞാൻ തരില്ല എന്ന് മഹാനായ മുസ്ഹബ് റളിയല്ലാഹു അൻഹുവിനോട് തന്റെ ഉമ്മ പറഞ്ഞപ്പോ കേൾക്കേണ്ട താമസം, മഹാനവർകൾ എന്ത് ചെയ്യുന്നു? എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തരുമയോടുള്ള അതിയായ പ്രേമമാണ് മഹാനവരുടെ അൽബ് നിറയെ. തന്റെ ഹൃദയത്തിലുണ്ടായിരുന്നത് ഹബീബിനോടുള്ള സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആരെന്ത് പറഞ്ഞാലും അലമാലകൾ കണക്കെ വരുന്ന തിരമാലകളെക്കാൾ കൂടുതൽ മുത്തുനബിയോടുള്ള അടങ്ങാത്ത കുടുങ്ങാത്ത അനുരാഗമാണ് അവരുടെയൊക്കെ ഹൃദയത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മഹാനായ മുസ്ഹബ് റളിയല്ലാഹു അൻഹു തന്റെ വസ്ത്രത്തിൽ നിന്ന്, താൻ ധരിച്ച വസ്ത്രത്തിൽ നിന്ന് ഔറത്ത് മറക്കാനുള്ളത് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനും അഴിച്ച് തന്റെ ഉമ്മയുടെ സമീപത്തിൽ വെക്കുകയാണ്. എന്നിട്ട് പറയുന്ന, ഉമ്മ എനിക്ക് അർഹതപ്പെട്ടത്, എനിക്ക് അർഹതപ്പെട്ട എന്റെ സ്വത്ത് മുത്തുനബിയോടൊപ്പം ഞാൻ പോകുന്ന കാരണത്താൽ എനിക്ക് തടയപ്പെടുകയാണെങ്കിൽ എനിക്കത് വേണ്ട എന്ന് അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് മദീനയിലേക്ക് യാത്രയാവുകയും ചെയ്യുകയാണ്. അങ്ങനെ മഹാനായ മുസ്ഹബ് റളിയല്ലാഹു അൻഹു മറ്റു സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മദീനത്തേക്ക് പോവുകയാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്, അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ മദീനയിലെത്താൻ വെമ്പിൽ കൊണ്ടിരിക്കുകയാണ്. മദീനയ്ക്ക് ഇത്രയും സുഗന്ധമുണ്ടാവാൻ കാരണം എന്താണെന്നറിയോ? നമുക്ക് നോക്കാം, സ്വഹാബത്ത് മുഴുവനും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മദീനത്തെത്തുകയാണ്. വമ്പിച്ച സ്വീകരണമാണ് മദീനയിൽ അവർക്ക് ലഭിച്ചത്. മദീനക്കാര് മുഴുവനും ആവേശഭരിതരാണ്. കാരണം എന്തേ? മുത്തുനബി മദീനത്തേക്ക് വരുന്നുണ്ടെന്ന വാർത്ത അറിഞ്ഞത് മുതൽ അവർ ആ പുണ്യഭൂമേനി വരവേൽക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. ആ കാത്തുനിൽപ്പ് ദിവസങ്ങളോളം തുടർന്നിട്ടും മദീനക്കാർ മുഷിപ്പുളവാക്കിയില്ല, അവരിൽ മുഷിപ്പുണ്ടായിട്ടില്ല. ആ പുന്നാര നബിയുടെ പുകളുറ്റ പൂമുഖം കാണാനുള്ള വ്യഗ്രതയായിരുന്നു മദീനക്കാരുടെ മനസ്സകത്തിൽ. ആദ്യമായി മദീനക്ക് കിട്ടിയ അംഗീകാരത്തിന്റെ പറുദീസയാണ് എന്റെ പ്രിയപ്പെട്ടവരെ അത്. അങ്ങനെ ഒരു സായാഹ്നത്തിൽ മദീനാനിവാസികളുടെ പ്രതീക്ഷയ്ക്ക് വക നൽകിക്കൊണ്ട് അതാ കടന്നു വരുന്നു മുത്തുനബിയും സംഘവും. സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും അതിലുമപ്പുറം തിരുനബിയോടുള്ള സ്നേഹത്തിന്റെയും അനുരാഗത്തിന്റെയും കൊടുമുടിയിലായിരുന്നു മദീനക്കാർ. ദഫ്മുട്ടിയും
പാട്ടുപാടിയും അവർ പുണ്യനബിയെ മദീനയിലേക്ക് സ്വാഗതം, മദീനയിലേക്ക് സ്വീകരിക്കുകയാണ്. മന്ത്രകണികൾ ഉരുവിട്ടുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിനെ പ്രകീർത്തിച്ചുകൊണ്ട് മദീന നിവാസികൾ ഹർഷപുലകിതരായി ഹർഷാരവം മുഴക്കി ലോകനായകനെ സ്വീകരിക്കുകയാണ്. ലോകത്താർക്കാണ് ഇങ്ങനെ ഒരു സൗഭാഗ്യം ലഭിച്ചത്? ഒരു രാജ്യം മുഴുവനും മാത്രമല്ല, അവിടെയുള്ള മനുഷ്യരെന്നല്ല മറ്റ് ഇതര ജീവജാലങ്ങൾ പോലും ആനന്ദ ചിത്തത്തോടെ ആശ്വാസവാക്കുകളോടെ ആവേശത്തോടെ ഒരു നേതാവിനെ സ്വീകരിക്കുന്ന സുന്ദരമായ കാഴ്ച. ഇതാണ് മദീനയ്ക്ക് ലഭിച്ച ആദ്യത്തെ അംഗീകാരം. മാത്രമല്ല, ഇതാണ് മദീനയുടെ ആദ്യത്തെ സുഗന്ധം. ആ പുണ്യഭൂമേനിയുടെ തിരുപാദങ്ങൾ മദീനയുടെ മണൽത്തരികളിൽ ചുടുചുംബനം കൊടുത്തപ്പോൾ ആ മണൽത്തരികൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ, അല്ലാഹുവേ ഈ പുണ്യാത്മാവിനെ എന്നിലേക്ക് നീ മടക്കിത്തരണേ അല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയുടെ സുഗന്ധം വിശ്വാസിയുടെ വസന്തമെന്ന ഈ പ്രമേയം ചർച്ച ചെയ്യുമ്പോ അതിൽ ഏറ്റവും കാതലായത് ആ പുണ്യ തിരുനബിയുടെ തിരുപാദങ്ങൾ മദീനയിലേക്ക് ചവിട്ടിയ സന്ദർഭമാണ്. അതുവരെ ചരിത്രത്തിലില്ലായിരുന്ന മദീന, അതുവരെ ഒന്നുമല്ലാതിരുന്ന മദീന, ചരിത്രത്തിൽ ഇല്ലാത്ത മദീന, ആരുടെയും മനസ്സകത്തിൽ കുടികൊള്ളാത്ത മദീന, പട്ടിണിയും പരിവട്ടവുമായി ജനങ്ങൾ ഒന്നടങ്കം വിഷമിച്ച മദീന, ഈത്തപ്പന മരങ്ങൾ കായ്ക്കുന്നില്ല, അരുവികൾ കളകര കളകളാരവം മുഴക്കുന്നില്ല, അങ്ങനെയുള്ള മദീന. ആ മദീനക്ക് കിട്ടിയ ഏറ്റവും വലിയ വസന്തവും ഏറ്റവും വലിയ സുഗന്ധവും അവിടുന്നങ്ങോട്ടുള്ള പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ സംഭവ വികാസങ്ങളുമാണ് വിശ്വാസികൾക്ക് സുഗന്ധവും വസന്തവുമായി മാറിയത്. അങ്ങനെ മദീനക്കാരുടെ അളവറ്റ സ്നേഹവും ലാളനയും പരിചരണവുമായി മുത്തുനബി എന്ന സ്വഹാബത്തും മദീനയിൽ കഴിയുന്നുണ്ടെങ്കിലും പട്ടിണിയും കഷ്ടപ്പാടുകളും വീണ്ടും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അറിയണേ എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര ദുരിതങ്ങളും വേദനകളും യാതനകളും അനുഭവിച്ചുകൊണ്ടാണ് ഉന്നാര നബിയും അവിടുത്തെ നക്ഷത്രതുല്യരായ പ്രവാചക പരിശ്രേഷ്ഠന്മാരും ഈ ദീൻ നമുക്കിടയിൽ സമ്മാനിച്ചത് എന്ന് ഇന്ന് നാം മദീനയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ അതിന്റെ മനസ്സകത്തിൽ ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിറസാഫല്യമായി മദീന മാറിയത് അതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സംഭവിച്ചതല്ല. പട്ടിണിയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും യാതനകളും മുഴുവനും ഏറ്റുവാങ്ങി മുസ്ലിം ഉമ്മത്തിന്റെ വിഹായസിന്റെ വിരിമാറിൽ മായാതെ മറയാതെ മായ്ച്ചു കളയാൻ കഴിയാതെ അന്തിയുറങ്ങുന്ന മുത്തിലും മുത്തായ മധുര മാണിക്യക്കല്ല് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങേ അറ്റത്തെ ത്യാഗ പരിശ്രമ ജീവിതം കൊണ്ട് മാത്രമാണ് ഇൻഷാ അല്ലാഹ് മദീനയിൽ നബിയെ നേരിട്ടത്. മദീനയിൽ നബി അനുഭവിച്ച എല്ലാ സുഖ ദുഃഖങ്ങളെ കുറിച്ചും ഇൻഷാ അല്ലാഹ് വരും പാട്ടിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനേക്കാൾ സ്നേഹിക്കാനും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന ഉമ്മത്തീങ്ങളിൽ പെടാനും അല്ലാഹു കുടുംബസമേതം നമുക്കൊക്കെയും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും ഈ വിനീതിന് വേണ്ടി ദുആ ചെയ്യണമെന്ന വിനീതമായ വസിയ്യത്തോടെ നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് അൽഹാഫിദ് അബ്ദുറഹീം സൈനി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.